عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله والفائزين بالله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. വേദിയിൽ സന്നിഹിതരായ സർവാദരണീയരായ സദാത്തുക്കളെ, പണ്ഡിതന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും നേതാക്കളെ, യാദർശ ക്യാമ്പയിൻ്റെ ഉദ്ഘാടന മഹാസമ്മേളനത്തിലേക്ക് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ ആവേശപൂർവ്വം ഒരുമിച്ചുകൂടിയിട്ടുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഭാഷണം കൂടി ഇവിടെ നടക്കാനുള്ളതുകൊണ്ട് എനിക്ക് അനുവദിക്കപ്പെട്ട സമയം തന്നെ ചുരുക്കി ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. 92 വർഷക്കാലമായി കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വിശ്വാസപരമായും കർമ്മപരമായും ഈ സമുദായം വഴി നടക്കേണ്ട വളരെ കൃത്യമായ മാർഗദർശനം നടത്തുവാനും ആ അർത്ഥത്തിൽ തന്നെ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹത്തിനിടയിൽ വിശ്വാസ്യത നേടിക്കൊണ്ടാണ് അതിൻ്റെ 100-ാം വാർഷികത്തിലേക്ക് ഈ മഹത്തായ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 92 വർഷം മുമ്പ് പുതിയൊരാശയം സമസ്ത കേരള ജംഇയ്യത്തുലമ ഇവിടെ പ്രചരിപ്പിച്ചിട്ടില്ല. പുതിയ ആശയങ്ങളുമായി കടന്നു വന്നവരെ പ്രതിരോധിക്കാനും എന്നാൽ മറുഭാഗത്ത് ഈ സമുദായത്തിൻ്റെ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിൽ വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി പങ്കാളിത്തം വഹിക്കാനാണ് ഈ പ്രസ്ഥാനം രൂപീകരിച്ചതിന് ശേഷവും രൂപവൽക്കരണത്തിന് മുമ്പും ഇവിടുത്തെ പാരമ്പര്യ സുന്നി പണ്ഡിതന്മാർ അവരുടെ ദൗത്യം നിർവഹിച്ചിട്ടുള്ളത്. മലയാളി സമൂഹത്തിൽ പണ്ഡിതന്മാരുടെ ദൗത്യം എല്ലാവർക്കിടയിലും വളരെ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. കേവലം മതപരമായ, വിശ്വാസപരമായ, കർമ്മപരമായ ഒരു നേതൃത്വം മാത്രമല്ല, ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്നൊരു സമൂഹത്തിന് ആവശ്യമായ എല്ലാ തലത്തിലും ഇടപെടാനും ആ അർത്ഥത്തിലുള്ള നേതൃത്വം നടത്തുവാനും സമസ്തയുടെ പൂർവസൂരികളായ പണ്ഡിതന്മാർ മുതൽ കേരളത്തിൻ്റെ ഒരു പാരമ്പര്യം പോലെ ആ ദൗത്യം അവർ നിർവഹിച്ചു വന്നു എന്ന് കണ്ടെത്താൻ സാധിക്കും. ബിദഴി ആശയങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചു വന്ന കാലത്ത് അതിനെതിരെ ശക്തമായ പ്രതിരോധ നിര സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ വാദമുനകളെ വളരെ കൃത്യമായി ഖണ്ഡിച്ചുകൊണ്ട് ഈ സമുദായത്തിനിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും മറികടന്നുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് മുന്നോട്ട് നയിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുലമയും അതിൻ്റെ പണ്ഡിതന്മാരും ശ്രമം നടത്തിയപ്പോൾ തന്നെ മറുഭാഗത്ത് ഇവിടുത്തെ പണ്ഡിതന്മാർ നിർവഹിച്ച വലിയൊരു ദൗത്യമുണ്ട്. അധിനിവേശത്തിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നടന്നപ്പോ അതിന് മുൻപന്തിയിലുണ്ടായിരുന്നത് ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട പാരമ്പര്യ മുസ്ലിം പണ്ഡിതന്മാരായിരുന്നു. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം നടന്ന സമയത്ത് ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ വളരെ വ്യക്തമായ പങ്കാളിത്തം വഹിക്കാൻ നമ്മുടെ പൂർവ്വസൂരികളായ പണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാന, നമ്മുടെ കേരളത്തിൽ മലബാറിൽ ഖിലാഫത്ത് പ്രസ്ഥാനമുണ്ടായ ഘട്ടത്തിൽ ആ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളികളായിക്കൊണ്ട് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി പൂർവകാല സമസ്തയുടെ പണ്ഡിതന്മാർ വലിയ ദൗത്യം നിർവഹിച്ചതായിട്ട് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. മുസ്ലിം സമുദായത്തിന്റെ എല്ലാ മേഖലകളിലും വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ അവരുടെ ദൗത്യം നിർവഹിച്ചു എന്നുള്ളതാണ് ഈ ചരിത്രം പരിശോധിക്കുമ്പോഴെല്ലാം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. 1920-കളിൽ മലബാർ മേഖലയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ മലബാറിൽ മൗലാന ഷൗക്കത്തിലെയും മഹാത്മാഗാന്ധിജിയും കടന്നു വരുന്നത്. അവരെ സ്വീകരിക്കാൻ കോഴിക്കോട് കടപ്പുറത്ത് വലിയൊരു സമ്മേളനം അണിയിച്ചൊരുക്കി. ആ ഖിലാഫത്ത് സമ്മേളനത്തിന്റെ സംഘാടകരിൽ പ്രമുഖരായ രണ്ട് പണ്ഡിതന്മാരെ കണ്ടെത്താൻ സാധിക്കും. ഒന്ന് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, മറ്റൊരാൾ പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ. അള്ളാഹു അവരുടെ പരലോകത്ത് ദറജു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. രണ്ടുപേരും പിൽക്കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സ്ഥാപക നേതാക്കളായിരുന്നു.
അപ്പൊ കേവലം മതപരമായ കാര്യങ്ങൾക്ക് മുസ്ലിം സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ദൗത്യം മാത്രമല്ല, ഇവിടെ കാലങ്ങളായി പണ്ഡിതന്മാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് നാം ജീവിക്കുന്ന ഒരു ബഹുസ്വര സമൂഹമാണ്. ഇവിടെ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്. അവർക്കിടയിൽ അവന്റെ വിശ്വാസവും സംസ്കാരവും കാത്തുസൂക്ഷിച്ചുകൊണ്ട് തന്നെ ഇവിടുത്തെ സഹോദര സമുദായങ്ങൾക്കിടയിൽ എങ്ങനെ ഒരു മുസ്ലിം ജീവിക്കണം, അവരുടെ ഉത്തരവാദിത്വം എന്താണ്, അവരുടെ ദൗത്യം എന്താണ് എന്ന് വളരെ കൃത്യമായി പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കാനും നേതൃപരമായ പങ്കാളിത്തം വഹിക്കാനും സമസ്ത കേല ജമിയത്തുമക്ക്, അതിന്റെ പൂർവ്വകാല പണ്ഡിതന്മാർക്കും ഇന്നതിന് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാർക്കും സാധിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിൽ മലയാളക്കരയിൽ ഇന്ത്യ രാജ്യത്തിന് മാതൃകാ യോഗ്യമായ ഒരു പണ്ഡിത നേതൃത്വത്തെ പരിചയപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിൽ അഭിമാനത്തോടുകൂടി നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ സാധിക്കുന്ന വലിയൊരു മഹത്തായ സന്ദേശമാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ വ്യത്യസ്ത മതങ്ങളും ജാതികളും ഉപജാതികളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനിടയിൽ എങ്ങനെയാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത് എന്ന് ഇവർക്ക് ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്കും സ്വീകാര്യമാകുന്ന രീതിയിൽ, ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദത്തിന് കോട്ടം തട്ടാത്ത രീതിയിൽ, ഇവിടുത്തെ വർഗീയവാദികൾക്ക് മുതലെടുക്കാൻ അവസരമില്ലാത്ത രീതിയിൽ ഈ മഹാഭൂരിപക്ഷം വരുന്ന സമൂഹത്തിലേക്ക് ചൂണ്ടിയിട്ട് ഇവർക്കിടയിൽ തീവ്രവാദികളുണ്ട്, ഭീകരവാദികളുണ്ടെന്ന് ശത്രുക്കൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ പഴുതുകൊടുക്കാത്ത രീതിയിലുള്ള വളരെ കൃത്യമായ ചില കാഴ്ചപ്പാടുകളും ധാരണകളും നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ജീവിച്ചതും ആ ജീവിതത്തിന്റെ വിശദമായ സന്ദേശങ്ങൾ ഇവിടുത്തെ പുതിയ തലമുറക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, തീവ്രവാദവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ വരുന്ന ഘട്ടത്തിൽ അവിടെയെല്ലാം സമസ്ത കേല ജമിയത്തുലമയുടെ പണ്ഡിതന്മാർ അത്തരത്തിലുള്ള അപകടകരമായ വിനാശകരമായ മാർഗത്തിലേക്ക് ഈ സമൂഹത്തിലെ പുതിയ തലമുറയെ തിരിച്ചുവിടാൻ ആവശ്യമായിട്ടുള്ള ഏത് ചെറിയ ശബ്ദങ്ങളും അപസ്വരങ്ങളും ഉയർന്നു വന്നാൽ തന്നെ അതിനെ വളരെ കൃത്യമായി പ്രതിരോധിക്കാനും അത് ഇസ്ലാമിന്റെ ശബ്ദമല്ല, ഇസ്ലാമിന്റെ അധ്യാപനങ്ങളല്ല എന്ന് ആർജവത്തോടുകൂടി പറയാനും ഇവിടുത്തെ ഒരു ബഹുസ്വര സമൂഹം എന്ന നിലയിൽ ഇവിടുത്തെ മറ്റു സഹോദര സമുദായങ്ങളുമായി ചേർന്നുകൊണ്ട് എങ്ങനെ ഒരു മുസ്ലിം സമൂഹം ഇവിടെ ജീവിക്കണമെന്നതിനെ കുറിച്ചുള്ള വളരെ കൃത്യമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഇവിടുത്തെ മഹാനന്മാരായ പണ്ഡിതന്മാർക്ക്, സമസ്തയുടെ പണ്ഡിതന്മാർക്ക് ഇവിടെ ഇത്രയും വലിയ സ്വീകാര്യത ഉണ്ടായിട്ടുള്ളത്. ഇവിടെ എന്ത് കാര്യങ്ങൾ വന്നാലും എന്ത് വിഷയങ്ങൾ കടന്നു വന്നാലും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട എന്ത് വിഷയങ്ങൾ മാത്രമല്ല ഇവിടുത്തെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ പോലും കടന്നു വന്നാലും സമസ്ത കേല ജമിയത്തുലമയെ പോലെയുള്ള ഒരു പണ്ഡിത നേതൃത്വത്തിന്റെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും കാത്തു നിൽക്കുന്ന ഒരു മഹാഭൂരിപക്ഷം വരുന്ന സമൂഹം ഇവിടെ ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് അത്രമാത്രം വിശ്വാസ്യത നേടിയെടുക്കാൻ, കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹത്തിനിടയിൽ അത്രമാത്രം വിശ്വാസം നേടിയെടുക്കാൻ സമസ്ത കേല ജമിയത്തുലമക്ക് സാധിച്ചു എന്നുള്ളതാണ്. എന്തിനധികം പറയണം, നമ്മുടെ നാട്ടിലൊരു വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായാൽ, കുട്ടികൾക്ക് കുത്തിവെപ്പ് നടത്തുന്ന വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പോലും സമസ്തയുടെ പണ്ഡിതന്മാർ പറഞ്ഞാൽ മാത്രമേ ആ വാക്സിനേഷൻ എടുക്കാൻ പോലും മുസ്ലിം സമുദായം മുന്നോട്ട് വരികയുള്ളൂ എന്ന തിരിച്ചറിവ് ഈ രാജ്യത്ത് ഉത്തരവാദപ്പെട്ട സർക്കാർ ഏജൻസികൾക്ക് പോലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കിടയിൽ അത്രമാത്രം വിശ്വാസം നേടിയെടുത്തിട്ടുള്ള ഒരു പണ്ഡിത പ്രസ്ഥാനമാണ് സമസ്ത കേല ജമിയത്തുലമ എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. അത്രമേൽ വിശ്വാസം നേടിയെടുത്ത ഒരു പണ്ഡിത പ്രസ്ഥാനത്തിന്റെ കുടക്കീഴിൽ, അതിന്റെ തണലിൽ ആ വിശുദ്ധരായ നേതൃത്വത്തിന്റെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി പ്രവർത്തിക്കുന്ന കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലുമുള്ള ആയിരക്കണക്കിന് മഹല്ല് സംവിധാനങ്ങളിലൂടെ, പള്ളി ദർസുകളിലൂടെ, അറബി കോളേജുകളിലൂടെ, വിവിധങ്ങളായ വിദ്യാഭ്യാസ ദേവാ സംരംഭങ്ങളിലൂടെ കേരളത്തിലെ മുസ്ലിം സമുദായം ഇവിടുത്തെ മറ്റു രാജ്യങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങൾക്ക് പോലും മാതൃകായോഗ്യമാകുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം, ഒരു പശ്ചാത്തലം, ഒരു സാമൂഹ്യ ചുറ്റുപാട് വളർത്തിയെടുത്തതിൽ സമസ്ത കേല ജമിയത്തുലമയുടെ പങ്കാളിത്തത്തെ ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ നമുക്കറിയാം ഇവിടെ രാഷ്ട്രീയമായ അനുകൂലമായ സാഹചര്യങ്ങൾ പോലും മുസ്ലിം സമുദായത്തിനുണ്ടായി. മുസ്ലിം MPമാരും മുസ്ലിം MLAമാരും മുസ്ലിം സമുദായത്തിന് രാഷ്ട്രീയമായ സംഘടിത ശക്തി ഉണ്ടാകുകയും ആ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കാൻ കഴിയുന്ന കേൾപ്പുള്ള അത്തരത്തിലുള്ള രാഷ്ട്രീയമായ ബോധം ഇവിടെ വളർത്തിക്കൊണ്ടുവരാൻ സാഹചര്യം ഒരുങ്ങിയതെന്നുകൊണ്ടാണ്? കേവലം ഇവിടുത്തെ മുസ്ലിം ജനസംഖ്യയാണോ, ഇവിടുത്തെ മുസ്ലിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയാണോ, ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വോട്ടവകാശം ഉണ്ടായി എന്നുള്ളതാണോ, ഇവിടെ മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടായത് എന്നുകൊണ്ടാണോ? അത് മാത്രമല്ല, അങ്ങനെയെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളത്തെക്കാൾ ധനാഢ്യന്മാരായ ഒരുപാട് മുസ്ലിം നേതാക്കന്മാരുണ്ട്.
കേരളത്തെക്കാൾ ജനസംഖ്യയുള്ള സംസ്ഥാനമുണ്ട്. കേരളത്തിലെ പോലെയുള്ള മറ്റു പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുസ്ലിങ്ങൾക്കുണ്ട്. അതിനേക്കാൾ അപ്പുറം എന്റെ സമുദായം എന്ന് ചിന്തിക്കാൻ ആവശ്യമായ രാഷ്ട്രീയ ബോധം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനുണ്ടായി. ഈ രാഷ്ട്രീയ ബോധം ഉണ്ടാകാൻ കാരണം അവർക്ക് എന്റെ സമുദായം എന്ന് ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടായി. എന്റെ സമുദായം എന്ന് ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടായത് അവർക്ക് മതബോധമുണ്ടായി എന്നുള്ളത് കൊണ്ടാണ്. മതബോധം ഉണ്ടാക്കി കൊടുക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുലമ പ്രാഥമികമായ മദ്രസാ സംവിധാനം മുതൽ ഇവിടെ വലിയ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾക്കുള്ള പങ്കാളിത്തം വഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുലമ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാമൂഹ്യമായ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് സമുദായത്തിന്റെ സകലമായ മേഖലകളിലേക്കുള്ള വളർച്ചയും സംജാതമായിട്ടുള്ളത് എന്നത് നമ്മൾ ഒരിക്കലും തിരിച്ചറിയാതെ പോകരുത്. ഇന്ത്യ രാജ്യത്ത് 543 പാർലമെന്റ് മണ്ഡലങ്ങളിൽ 85 പാർലമെന്റ് മണ്ഡലത്തിൽ ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കാൻ മാത്രം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ 1947 ശേഷം ഈ 2017 ഓരോ 5 വർഷം കൂടുമ്പോഴും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോ 85 മുസ്ലിം MPമാരെയോ അല്ലെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങൾ നിർണയിക്കപ്പെടുന്ന 85 മുസ്ലിം പ്രതിബദ്ധതയുള്ള MPമാരെയോ തെരഞ്ഞെടുത്തേക്കാൻ മാത്രം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വോട്ട് ബാങ്ക് ഉണ്ട്. ദൗർഭാഗ്യവശാൽ 85 പോയിട്ട് എന്റെ സമുദായം എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുന്ന 8 മുസ്ലിം MPമാരെ പോലും തെരഞ്ഞെടുത്തേക്കാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. എന്താണ് കാരണം? അവർക്ക് രാഷ്ട്രീയ ബോധമുണ്ടായില്ല. രാഷ്ട്രീയ ബോധമുണ്ടാകാത്തതിന്റെ കാരണം അവർക്ക് മതബോധമുണ്ടായില്ല. മതബോധമുണ്ടാകാത്തതിന്റെ കാരണം അവർക്ക് പ്രാഥമികമായി മതം പഠിക്കാനുള്ള സംവിധാനം ഉണ്ടായില്ല. ആ സംവിധാനം ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തിൽ ഉണ്ടാക്കി വെച്ചപ്പോ ആ സമസ്ത കേരള ജംഇയ്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ സാമൂഹ്യ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ സമുദായത്തിന് അധികാര പങ്കാളിത്തം കൂടി കടന്നു വരാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നത് നമ്മൾ ഒരിക്കലും മറന്നുകൂടാ. ആ സമസ്ത കേരള ജംഇയ്യത്തിലും ഇവിടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി ചലിക്കുന്ന മുന്നോട്ടു പോകുന്ന മുസ്ലിം സമൂഹത്തെ ഒറ്റക്കെട്ടായി നിർത്തുവാനും അവരെ വിശ്വാസമർപ്പിക്കാനും അവരുടെ പ്രതീക്ഷകൾക്കൊത്തുകൊണ്ട് മുന്നോട്ടു പോകാനും ഇവിടുത്തെ സാമൂഹ്യമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാധിക്കുമ്പോഴാണ് മുസ്ലിം സമുദായം കൈവരിച്ച നേട്ടങ്ങൾ തുടർച്ചയായി ഇനിയും ഈ സമൂഹത്തിന് സമ്പാദിച്ചെടുക്കാനും ഇതൊരു മാതൃകയായിക്കൊണ്ട് കേരളത്തിന്റെ പുറത്തുള്ള അയൽ സംസ്ഥാനങ്ങളിൽ നമ്മുടെ ദാൽഹുദ പോലെയുള്ള സംവിധാനങ്ങളുമായി കടന്നു വരുമ്പോ അത്തരത്തിലുള്ള വലിയ വലിയ സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടാൻ സാധിക്കേണ്ടത്. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു മോഡലാണ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക്, ലോകത്തുള്ള വിവിധ രാജ്യങ്ങൾക്ക് മതബോധത്തിലധിഷ്ഠിതമായ വിദ്യാഭ്യാസം, മതബോധത്തിലധിഷ്ഠിതമായ രാഷ്ട്രീയം, മതബോധത്തിൽ ആവശ്യമായ സാമ്പത്തിക വിനിയോഗം, എല്ലാം അടിസ്ഥാനം മതബോധമാകണം. ആ മതബോധമാകുമ്പോഴാണ് ആ അർത്ഥത്തിൽ സമൂഹത്തിന് മുന്നോട്ട് വരാൻ സാധിക്കുക. ഈ അർത്ഥത്തിലുള്ള മുന്നോട്ട് പോകുന്ന ഈ സംഘടിതമായ സ്വഭാവത്തോടുകൂടി മുസ്ലിം സമൂഹം പ്രവർത്തിക്കുമ്പോഴാണ് മറ്റു സഹോദര സമുദായങ്ങൾക്ക് ഇടപഴകിക്കൊണ്ട് സാമുദായികമായ സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അപകടകരമായ, നേരത്തെ ബഹുമാന്യനായ ഓണംപള്ളി മുഹമ്മദ് ഫൈസി സൂചിപ്പിച്ചതുപോലെ സലഫിസവുമായി ബന്ധപ്പെട്ട ആശയ വ്യതിയാനങ്ങളുടെ പേരിൽ ഇവിടെ പുതിയ പുതിയ അവസ്വരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നത്. ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരിക്കലും ഇസ്ലാമിക ദൃഷ്ടിയ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല ഒരു ബഹുസ്വര സമൂഹത്തിൽ അപകടകരമായ പുതിയ പുതിയ അവസ്ഥകൾക്ക് കാരണമാകുന്ന ചില ചിന്താഗതികളാണ് ഇവിടെ പ്രചരിപ്പിക്കാനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുസ്ലിം സമുദായത്തിനകത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പാരമ്പര്യം പരിശോധിച്ചാൽ യമനിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെ വിശുദ്ധമായ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി ഇസ്ലാമില്ലാത്ത നാട്ടിലേക്കാണ് പൂർവ്വസൂരികളായ പണ്ഡിതന്മാരും സാധാത്തുക്കളും കടന്നു വന്നുവെങ്കിൽ ഈ കേരളത്തിൽ നിന്ന് ഇനി സിറിയയിലേക്കും ദമ്മാജിലേക്കും യമനിലേക്കുമൊക്കെ ഇവിടെ നിന്ന് ഹിജറ പോകണമെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ പ്രചരിപ്പിക്കപ്പെടുമ്പോ അത് കേവലം ഒരു ഹിജറ പോക്ക് മാത്രമല്ല, ഈ ബഹുസ്വരതയെ നിഷേധിക്കുന്ന, ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന, അപകടകരമായ അവസ്ഥയിലേക്ക് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ അപകടകരമായ ചില തീവ്രവാദ ചിന്തകൾ മുസ്ലിം സമൂഹത്തിനകത്ത് രൂപപ്പെടുത്തിയെടുത്തതിന്റെ അടിസ്ഥാനപരമായ ആശയപരമായ സ്രോതസ് അടിസ്ഥാനപരമായും വഹാബിസത്ത് നിന്ന് കടന്നു വന്നതാണ്, സലഫിസത്ത് നിന്ന് കടന്നു വന്നതാണ് എന്ന് പറയുമ്പോ പല ആളുകളും ഇവിടെ പറയാറുണ്ട് ഇവിടെ മുസ്ലിം സംഘടനകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തീവ്രവാദം ഉയർത്തുകയാണോ നിങ്ങൾ, ഇവിടെ നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫാഷിസം ശക്തി പ്രാപിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ഭീഷണമായിട്ടുള്ള മുസ്ലിം സമൂഹത്തിന്റെ ഈ വർത്തമാനകാല സാഹചര്യത്തിൽ ഇങ്ങനെ മുസ്ലിം സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തീവ്രവാദം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര ശരിയല്ല, അതിന് മോശമായ ഏർപ്പാടാണ് എന്ന് പല ആളുകളും ഉപദേശിക്കാറുണ്ട്. അവരുടെ ഉദ്ദേശശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, സമുദായ താല്പര്യത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ഈ ഹിജറ പോകണം എന്ന് പറയുന്ന ആളുകൾ
ഇവിടെ നിന്ന് ഹിജറ പോകണമെന്ന് പറയുന്ന ആളുകൾ ഇവിടെ പഠിപ്പിക്കപ്പെടുന്ന ചില പാഠഭാഗങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ആലോചിക്കണം, ഇവിടെ വഹാബി ആശയ പ്രചാരകരായി നടന്നിരുന്ന, സലഫി ആശയ പ്രചാരകരായി നടന്നിരുന്ന, ഇന്നും അതിന്റെ തലമുതിർന്ന നേതാക്കളിൽ പ്രമുഖനായിട്ടുള്ള, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഷംസുദ്ദീൻ പാലത്തിനെ പോലെയുള്ള ആളുകളുടെ പ്രഭാഷണങ്ങൾ നമ്മൾ ആലോചിക്കണം. ഷംസുദ്ദീൻ പാലത്ത് എന്തോ പ്രസംഗിച്ചു, അദ്ദേഹത്തിനെതിരെ കേസെടുത്തു, അദ്ദേഹത്തിനെതിരെ യു എ പി എടുക്കുന്നു, അദ്ദേഹം ഉംറക്ക് പോകാൻ വേണ്ടി പുറപ്പെട്ട സമയത്ത് എയർപോർട്ടിൽ വെച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഇതൊക്കെ മുസ്ലിം സമുദായം നേരിടുന്ന വലിയ വേട്ടയാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ആളുകളുണ്ട്. സമുദായത്തിൽ വേട്ടയാടപ്പെടുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ മനുഷ്യൻ ഉൾപ്പെടെയുള്ള ഇവിടത്തെ അപകടകരമായ സലഫി ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്താണ് ഈ സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കണം. ഷംസുദ്ദീൻ പാലത്ത് അദ്ദേഹം വളരെ പരസ്യമായി ഇവിടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തോട്, ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ബഹുസ്വര സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിമിനോട് നടത്തുന്ന പ്രഭാഷണമാണ്. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അമുസ്ലിങ്ങളുടെ നാട്ടിൽ ഇനി നമുക്ക് താമസം പാടില്ല, അമുസ്ലിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇസ്ലാമിന്റെ നാട്ടിലേക്ക് ഹിജറ പോകണം, അമുസ്ലിങ്ങളുടെ മാർഗനിർദ്ദേശം സ്വീകരിക്കാൻ പാടില്ല, മുസ്ലിങ്ങളുടേതല്ലാത്ത കലണ്ടറുകൾ ഒരു കാര്യത്തിലും സ്വീകരിച്ചുകൂടാ, ഇവിടെയുള്ള ജന്മദിനങ്ങളോടും ജയന്തികളോടും ഒരുവിധത്തിലും സഹകരിക്കാനേ പാടില്ല, ഇന്ത്യയിലെ ഇസ്ലാമിക സംസ്കാരം അല്ലാത്തവരുടെ നന്മ എടുത്തു പറയാൻ പാടില്ല, മുസ്ലിം രാജ്യവും അമുസ്ലിം രാജ്യവും തമ്മിൽ യുദ്ധമുണ്ടായാൽ ദേശീയതയുടെ പേരിൽ നാം അമുസ്ലിം രാജ്യത്തോടൊപ്പം നിൽക്കാൻ പാടില്ല, ക്ഷേത്രത്തിലേക്കും പള്ളിയിലേക്കുമുള്ള വഴി ഒരു ബോർഡിൽ അടയാളപ്പെടുത്താൻ അനുവദിക്കരുത്. സർക്കാർ തന്നെ അത് ചെയ്യുകയാണെങ്കിലും നാം അത് മായ്ച്ചു കളയണം. പുറത്തു പോകുമ്പോൾ വീടിന്റെ താക്കോൽ അമുസ്ലിം അയൽവാസിയെ ഏൽപ്പിച്ചുകൂടാ, അമുസ്ലിങ്ങളുമായുള്ള കച്ചവട ബന്ധങ്ങൾ പരമാവധി ഒഴിവാക്കണം, അമുസ്ലിങ്ങൾക്ക് വഴി കൊടുക്കാൻ പാടില്ല. മലപ്പുറത്ത് ജോലി ചെയ്ത ഒരു അമുസ്ലിം തിരിച്ചു പോകുമ്പോൾ എന്നോട് ഏറ്റവും നന്നായി പെരുമാറുകയും വാരിക്കോരി സ്നേഹം ചൊരിയുകയും ചെയ്തവരാണ് ഇന്നാട്ടുകാർ എന്ന് പറയാൻ അവസരമുണ്ടാകാൻ പാടില്ല. പ്രഭാഷണം തുടരുന്നു, ഞാനതിൽ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ മാത്രം വായിച്ചു കേൾപ്പിച്ചതാണ്. ഇത്തരം ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഷംസുദ്ദീൻ പാലത്തിനെയും ആ ആശയഗതിക്കാരെയും സംരക്ഷിക്കലാണ് മുസ്ലിം സമുദായത്തിന്റെ ബാധ്യത. അതോ അത് ഇസ്ലാം ആരോധിക്കുന്ന മാതമല്ല, അത് പ്രവാചകന്റെ അധ്യാപനങ്ങൾക്ക് നിരക്കാത്തതാണ്, ഇന്ത്യയെ പോലെയുള്ള ബഹുസ്വര സമൂഹത്തിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്, അത്തരം ആളുകളെ ഈ സമുദായം ഒറ്റപ്പെടുത്തണം എന്നാണോ ബുദ്ധിയുള്ള മുസ്ലിം സമുദായം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ആലോചിക്കണം, ഇവിടെ അനാവശ്യമായി ആർക്കതയും തീവ്രവാദം ആരോപിക്കുന്നില്ല. മുസ്ലിം സമുദായത്തിൽ തീവ്രവാദം വളരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് സമസ്ത കേരള ജമിയത്തുലമയുടെ പണ്ഡിതന്മാർ. ഇവിടെ മുസ്ലിം സമുദായത്തിനകത്ത് അത്തരത്തിലുള്ള ഒറ്റപ്പെട്ട അവസരങ്ങൾ കടന്നു വരുമ്പോഴൊക്കെ ഇസ്ലാം അത് അനുവദിക്കുന്നില്ല അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആദരണീയരായ പണ്ഡിതന്മാർ വളരെ സ്നേഹബുദ്ധിയ തിരുത്താനാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടത്തെ അമുസ്ലിം സഹോദരന്മാർ ഈ സമുദായത്തെ തെറ്റിദ്ധരിക്കാൻ അവസരമുണ്ടാക്കുന്ന, നമ്മുടെ അമുസ്ലിം അയൽവാസി ഈ സമുദായത്തെ തെറ്റിദ്ധരിക്കാൻ അവസരമുണ്ടാക്കുന്ന, നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന കലാലയങ്ങളിലെ അമുസ്ലിം വിദ്യാർത്ഥികൾ ഈ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാൻ അവസരമുണ്ടാക്കുന്ന മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തോട് കൂറില്ലാത്തവരാണ്, ദേശവിരുദ്ധരാണ്, ഈ രാജ്യം വിട്ട് പോകേണ്ടവരാണ്, അവർക്ക് പൗരത്വം നിഷേധിക്കേണ്ടവരാണ് തുടർന്നുള്ള വാക്രോശങ്ങളുമായിട്ട് ഒരു ഭാഗത്തെ സംഘപരിവാർ ശക്തികൾ കടന്നു വരുമ്പോ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്ന അത് ശരിയാണെന്ന് ഇവിടുത്തെ നിഷ്കളങ്കരായ സാധാരണക്കാരായ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ചിന്തിക്കാനും തിരിച്ചറിയാനും അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഇത്തരത്തിലുള്ള വാദഗതികളെ ഒരിക്കലും അംഗീകരിക്കാൻ സമസ്തയുടെ മക്കളെ കിട്ടില്ല എന്ന് വളരെ ഗൗരവത്തോടുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാർക്കെതിരെയുമുള്ള പടയോട്ടമല്ല, ആർക്കെതിരെയുമുള്ള ആക്രോശമല്ല, വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ചിന്തിക്കണം. മുസ്ലിം സമുദായം ഇത്തരത്തിലുള്ള അപകടകരമായ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുമ്പോ സലഫി ആശയത്തിന്റെ അവാന്തര വിഭാഗങ്ങളുടെ ഭാഗമായിട്ട് ഇത്തരം ചിന്താഗതികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ ഇത് അപകടകരമാണ് എന്ന് പറയേണ്ട ബാധ്യത മതത്തിന്റെ പേരിൽ പുമർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനക്കുണ്ട് എന്ന താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ട് മാത്രമാണ് എപ്പോഴും സമസ്തയുടെ പണ്ഡിതന്മാരും അതിന്റെ പോഷക സംഘടനയുടെ ഭാരവാഹികളും ഈ വസ്തുത ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് പറയുമ്പോൾ പല ആളുകളും പറയാനുണ്ട്, നിങ്ങൾ എന്തിനാണ് തീവ്രവാദികളാക്കുന്നത്, നിങ്ങൾ എന്തിനാണ് മുജാഹിദിനെ തീവ്രവാദികളാക്കുന്നത്, ഞങ്ങൾ ഇവിടുത്തെ മുജാഹിദിനെ തീവ്രവാദി ഒന്നാക്കിയിട്ടില്ല, നടൻ തല്ലിന് പോലും
അതിനുപോലും ആഫിയത്തില്ലാത്ത കേരളത്തിലെ മുജാഹിദ് വിഭാഗത്തെ ഞങ്ങൾ തീവ്രവാദികളാക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആശയം ഈ അപകടകരമായ ആശയമാണ്. ഇതിന്റെ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. ഇത് പറയുന്നിടത്തോളം കാലം ഇത് തെറ്റാണ് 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 എന്ന് ആവർത്തിച്ചു പറയേണ്ട ഉത്തരവാദിത്വം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇത് പറയുമ്പോ തിരിച്ച് നമുക്കെതിരെ ഉന്നയിക്കുന്ന ചില ആരോപണങ്ങളുണ്ട്, അതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരിക്കലും സലഫിസത്തിൽ നിന്ന് തീവ്രവാദം ഉണ്ടാകില്ല. ഇവരുടെ പുതിയ വാദമാണ്, സലഫിസത്തിൽ നിന്ന് ഒരിക്കലും തീവ്രവാദം ഉണ്ടാകില്ല. തീവ്രവാദം ഉണ്ടാകുന്നതെല്ലാം സൂഫിസത്തിൽ നിന്നാണ്. കാരണം സൂഫിസം ഷിയാക്കളുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്, ഷിയായിസവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് സൂഫിസം. അതുകൊണ്ട് സൂഫിസത്തിൽ നിന്നാണ് തീവ്രവാദം ഉണ്ടാകുന്നത് എന്നൊക്കെ ഇന്നത്തെ ഇപ്പോൾ തിരിച്ചാരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക ചരിത്രത്തോടുന്നീളം ഷിയായിസത്തിനെതിരെ ശക്തമായ പടയോട്ടം നടത്തിയ പാരമ്പര്യമാണ് തസവുഫിന്റെ പണ്ഡിതന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. പക്ഷേ ഇവിടെ മുസ്ലിം സമുദായത്തിനെതിരെ ഷിയായിസം ആരോപിച്ചുകൊണ്ടിരിക്കുന്ന സുന്നത്തെ മാത്തിന്റെ പണ്ഡിതന്മാർക്കെതിരെയും അതിന്റെ സംഘടനകൾക്കെതിരെയും ഈ ഷിയ സ്വാധീനം ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ് സത്യത്തിൽ ഷിയ സ്വാധീനമുള്ളത് എന്നതും അവർക്കുള്ള ബന്ധമുള്ളതെന്നും അവരുമായി അതുമായി അഭേദ്യമായി കടപ്പെട്ടിരിക്കുന്നത് ഈ വർത്തമാനകാലത്തുള്ള ചില സംഭവങ്ങൾ മാത്രം പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. അടുത്ത കാലത്താണ് ഇന്ത്യയിൽ ആൾ ഇന്ത്യ ഷിയ വഖഫ് ബോർഡ് ഇന്ത്യയിലെ ആൾ ഇന്ത്യ ഷിയ വഖഫ് ബോർഡ് ലക്നൌ ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഷിയ വിഭാഗത്തിന്റെ ഉടമസ്ഥതയിൽ ഒരുപാട് വഖഫ് സ്വത്തുകളുണ്ട്. അതുകൊണ്ട് അതിന്റെ സംരക്ഷണാർത്ഥം ഇന്ത്യ ഗവൺമെന്റ് കാലങ്ങളായി ഇവിടെ ഷിയ വഖഫ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ആൾ ഇന്ത്യ ഷിയ വഖഫ് ബോർഡ് അടുത്ത ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതി. ആ കത്തിൽ പറയുന്നുണ്ട് ഡൽഹിയിലുള്ള ഹുമയൂൺ ടോംബ് എന്ന് പറയുന്ന 30-ലധികം ഏക്കർ ഭൂമിയുള്ള ഒരുപാട് ശ്മശാനങ്ങളുള്ള ഒരുപാട് മക്ബറകളുള്ള ആ ഹുമയൂൺ ടോംബിൽ അതിനെ തകർത്ത് കളഞ്ഞുകൊണ്ട് അത് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. ഇന്ത്യയിലെ ഷിയ വഖഫ് ബോർഡ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എഴുതിയിട്ടുള്ള കത്തിൽ പറഞ്ഞ കാര്യമാണ്, ഹുമയൂൺ ടോംബിലെ ഉൾപ്പെടുന്ന അവിടുത്തെ മക്ബറകളെല്ലാം തട്ടി തകർത്ത് തരിപ്പണമാക്കിയിട്ട് ആ ഏക്കറക്കണക്കിന് ഭൂമി എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. ഈ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞതിന്റെ ന്യായമായിട്ട് തെളിവായിട്ട് ഉദ്ധരിച്ചത് 1925 സൗദി അറേബ്യയിൽ അവിടുത്തെ ഗവൺമെന്റ് ധാരാളം മക്ബറകൾ തച്ചു തകർത്തിട്ടുണ്ട് എന്നിട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സൗദി അറേബ്യയിൽ മക്ബറകൾ തകർത്തുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയതുപോലെ ഹുമയൂൺ ടോംബ് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ മക്ബറകൾ തച്ചു തകർത്തുകൊണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോട് ഒരു കത്തിലൂടെ ആവശ്യപ്പെട്ടത് ഇവിടുത്തെ ഷിയ വഖഫ് ബോർഡാണ്. ഷിയ വിഭാഗവും അവരുന്നയിക്കുന്ന ആശയങ്ങളിൽ പോലും അവർ തെളിവായി ഉദ്ധരിക്കുന്നത് ഈ വഹാബിസത്തിന്റെ അക്രമോത്സുകമായ പ്രവർത്തനത്തെ കുറിച്ചാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇവിടെ ഇന്ന് കെഎൻഎമ്മിന്റെ ആളുകളും മറ്റു മുജാഹിദ് നേതാക്കന്മാരും ഒക്കെ ഈ സലഫിസത്തിൽ നിന്ന് തീവ്രവാദമുണ്ടായി എന്ന് പറയുമ്പോ നിങ്ങൾ ആലോചിക്കണം, കേരളത്തിന്റെ വഖഫ് ബോർഡിന്റെ മെമ്പറാണ് കെഎൻഎമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ടി പി അബ്ദുള്ള കോയ മദനി. വളരെ ഉത്തരവാദിത്വബോധത്തോടു കൂടി ഞാൻ പറയുന്നു, ടി പി അബ്ദുള്ള കോയ മദനി ഇന്ന് കേരള വഖഫ് ബോർഡിൽ അംഗത്വമുള്ളത് അദ്ദേഹം ഷിയ വിഭാഗത്തിന്റെ കാറ്റഗറിയിൽ മാത്രം നോമിനേറ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ട് മുജാഹിദ് വിഭാഗത്തിന് പറയാൻ, കെഎൻഎമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാക്ഷാൽ ടി പി അബ്ദുള്ള കോയ മദനി കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ഇവിടെ ഷിയ വിഭാഗത്തിന് നോമിനേറ്റ് ചെയ്യപ്പെടാവുന്ന ഒരംഗത്വം ഉപയോഗിച്ചുകൊണ്ടാണ് ഷിയ വിഭാഗത്തിന്റെ കെയർ ഓഫിലാണ് ഇന്നും അദ്ദേഹം വഖഫ് ബോർഡ് മെമ്പറായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം മുമ്പാണ് കേരളത്തിൽ നമ്മുടെ മലപ്പുറം ജില്ലക്കാരനായ ഒരു വ്യക്തി ഇതിനെതിരെ പരാതി കൊടുത്തു. റവന്യൂ വിഭാഗത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പരാതി കൊടുത്തു, ഇദ്ദേഹം ഷിയ വിഭാഗത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഇന്ന് വഖഫ് ബോർഡിൽ ഇരിക്കുന്നത്, നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞപ്പോ ഞാൻ ഷിയ വിഭാഗവുമായി അഭേദ്യമായ ബന്ധമില്ലെങ്കിൽ പോലും എനിക്കതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ബന്ധങ്ങളെ സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് ആ വഖഫ് ബോർഡ് അംഗത്വം പോലും ഇന്ന് ടി പി അബ്ദുള്ള കോയ മദനി എന്ന് പറയപ്പെടുന്ന ഇവിടുത്തെ സുന്നികൾക്കെതിരെ സൂഫികൾക്കെതിരെ ഈ ഷിയ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ സമുന്നതനായ നേതാവ് അവരുടെ കെയർ ഓഫിലാണ് ഇന്ന് പോലും വഖഫ് ബോർഡ് മെമ്പറായി വിരാജിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് സമസ്തക്കെതിരെ ഇത്തരം ആരോപണം ഉന്നയിച്ചുകൊണ്ട് സുന്നികൾക്കെതിരെ ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ അകപ്പെട്ട ഈ കെണിവലയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് ആരും വിചാരിക്കണ്ട. നിങ്ങൾക്ക് തെറ്റുതിരുത്താവുന്നതാണ്.
നിങ്ങൾക്ക് തെറ്റുതിരുത്താവുന്നതാണ്. ആ തെറ്റുതിരുത്തിക്കൊണ്ട് ഈ സൈലഫിസത്തിന്റെ സ്വാധീനത്തിൽ വഴങ്ങിക്കൊണ്ട് ഇതുപോലുള്ള അപകടകരമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഈ അപകടകരമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അതിനെതിരായ ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ട് അവർ ഞങ്ങളുമായി ബന്ധമില്ലെന്ന് പരസ്യമായി പറയാനും ബോധവൽക്കരണം നടത്താനും സത്യസന്ധമായി മുന്നോട്ട് വരാനാണ് ബന്ധപ്പെട്ട ആളുകൾ മുന്നോട്ട് വരേണ്ടത്. ഈ യാഥാർത്ഥ്യങ്ങൾ നേരത്തെ ഇവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ സാധാത്തുക്കൾ സൂചിപ്പിച്ചതുപോലെ ഈ യാഥാർത്ഥ്യങ്ങൾ സമസ്ത കേരള ജമിയത്തുൽമയുടെ ഓരോ തീരുമാനങ്ങളും വളരെ വ്യക്തമായി കേരളത്തിന്റെ നഗരങ്ങളിലേക്ക് ഗ്രാമങ്ങളിലേക്ക് വ്യാപകമായി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഒരു ആദർശ ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരോട് ഓർമ്മപ്പെടുത്തുന്നു, SKSF മുഴുവൻ ശാഖകളിലും ഇതുമായി ബന്ധപ്പെട്ട വ്യാപകമായ ആദർശ ക്യാമ്പയിനുകളുമായി വരും ദിവസങ്ങളിൽ നമുക്ക് മുന്നോട്ട് വരണം. അപകടകരമായ അഖില സുന്നത്ത് വൽ ജമാഅത്തിനെതിരെ ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏത് വിദണ്ഡമായ വാദങ്ങളെയും വളരെ കരുതലോടെ വളരെ ബുദ്ധിപരമായി പ്രതിരോധിക്കാൻ ആവശ്യമായ എല്ലാ സന്നാഹങ്ങളോടുകൂടിയാണ് ഈ ക്യാമ്പയിൻ നമ്മൾ ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പങ്കുവഹിക്കണമെന്ന് വളരെ വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജമിയത്തുൽമ തുറന്നു വിട്ടിട്ടുള്ള ഈ ശക്തമായ ക്യാമ്പയിൻ ഇത് അവസാനിക്കുന്നതുവരെ നമുക്ക് വിശ്രമമില്ല. ഈ ക്യാമ്പയിൻ അവസാനിക്കുന്നതോടുകൂടി കേരളത്തിൽ വഹാബി പ്രസ്ഥാനത്തിന്റെ അടിത്തറയിളക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ ആയുധങ്ങളും നാം സംഭരിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹദ അവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.